കെ രമയോട് സിപിഎമ്മിനുള്ള കലിപ്പ് ഒരു കാലത്തു മടങ്ങില്ലേ? എന്തിനും ഏതിനും കെ രമയെ തിരഞ്ഞുപിടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ആക്രമിക്കുകയാണോ സിപിഎം? സൈബർ പോരാളികളും സിപിഎമ്മിൻ്റെ സഖാക്കന്മാരും ഏതായാലും രമയ്ക്കൊപ്പം ഒരു പടതന്നെ അണിനിരന്നിരിക്കുകയാണ്. പ്രതിപക്ഷം മാത്രമല്ല മലയാളികളിൽ നല്ലൊരു വിഭാഗവും സമൂഹ മാധ്യമ പേജുകളിലൂടെ കെ രമയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാര്യം ഇതാണ്, സമൂഹ മാധ്യമങ്ങളിൽ അപവാദ പ്രചരണം നടത്തുകയാണ് കെ രമയ്ക്കെതിരെയെന്ന ആക്ഷേപമാണ് ഇപ്പോൾ പ്രതിപക്ഷവും കെ രമയും ഉയർത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അപവാദ പ്രചരണം നടത്തിയ സച്ചിൻ ദേവ് എംഎൽഎക്കെതിരെ സൈബർ സെല്ലിൽ പരാതി നൽകിയിരിക്കുകയാണ് കെ രമ. ബാലുശ്ശേരി എംഎൽഎയും തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവുമായ സച്ചിൻ ദേവിനെതിരെ, സച്ചിൻ ദേവ് എംഎൽഎക്കെതിരെ സൈബർ സെല്ലിൽ പരാതി നൽകിയിരിക്കുകയാണ് കെ രമ എംഎൽഎ. സമൂഹ മാധ്യമങ്ങളിൽ അപവാദ പ്രചരണം നടത്തുന്നത് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. രമയുടെ കയ്യിലെ പൊട്ടൽ വ്യാജമെന്ന തരത്തിൽ സച്ചിൻ ദേവ് പ്രചാരണം നടത്തിയെന്ന് രമ ആരോപിക്കുന്നു. സച്ചിൻ ദേവിന്റെ ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റ് ഉയർത്തിക്കാട്ടിയാണ് കെ രമയുടെ പരാതി. ലാൽ സംവിധാനം ചെയ്ത ഇൻ ഗോസ്റ്റ് ഹൗസ് ഇൻ എന്ന ചിത്രത്തിൽ ഇടത് കൈയിലുണ്ടായിരുന്ന തിരുമുറിവ് വലത് കൈയിലേക്ക് മാറിപ്പോകുന്ന സീനുമായി ഇന്ന് സഭയിൽ നടന്ന സംഭവങ്ങൾക്ക് സാദൃശ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നായിരുന്നു കെ രമയുടെ ചിത്രത്തിന് സച്ചിൻ ദേവ് ഫേസ്ബുക്കിൽ നൽകിയ അടിക്കുറിപ്പ്. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ ഹനിക്കുന്നതായി ആരോപിച്ച് യുഡിഎഫ് എംഎൽഎമാർ സഭയിലെ സ്പീക്കറുടെ ഓഫീസിനു മുന്നിൽ ബുധനാഴ്ച നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. എംഎൽഎമാരെ വാച്ച് ആൻഡ് വാർഡുമാർ പിടിച്ചുമാറ്റുന്നതിനിടെയാണ് കെ രമയ്ക്ക് പരിക്കേൽക്കുന്നത്. സഭയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് കയ്യിൽ ബാൻഡേജ് ധരിച്ചതെന്ന് കെ രമ പറയുന്നു. അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാമിനെതിരെ ഗുരുതര ആരോപണവുമായി കെ രമ രംഗത്തെത്തിയിരുന്നു. 5 വാച്ച് ആൻഡ് വാർഡുകൾ ചേർന്നാണ് തന്നെ വലിച്ചിഴച്ചത്. അതിനിടയിൽ തന്നെ സലാം തൊഴിക്കുകയായിരുന്നുവെന്ന് രമ ആരോപിച്ചു. സംഭവത്തിൽ സലാമിനെതിരെ നടപടിയെടുക്കണമെന്നും വടകര എംഎൽഎ ബുധനാഴ്ച ആവശ്യപ്പെട്ടിരുന്നു. വടകര എംഎൽഎയുടെ അതിശക്തമായ നിലപാടിന് പിന്നാലെ സച്ചിൻ ദേവും സലാമും മാധ്യമങ്ങളിലൂടെ പലതും പറഞ്ഞ് രംഗത്ത് വന്നെങ്കിലും സോഷ്യൽ മീഡിയ ഈ വിഷയത്തിൽ കെ രമയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തുണ്ട്. അതിരൂക്ഷ വിമർശനമാണ് സിപിഎമ്മിന്റെ എംഎൽഎമാർക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പറയാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സഭയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പല പ്രസംഗങ്ങളിലും വളരെ സജീവമായി ഇടപെടാൻ ശ്രമിക്കുകയും തെറ്റായ നിലയിലുള്ള പരാമർശങ്ങളും പ്രചരണങ്ങളും ഉയർന്നു വരുമ്പോൾ ഞങ്ങളുടെ പ്രസംഗങ്ങളിൽ ഞങ്ങളുടെ പരാമർശങ്ങളിലും അത് വളരെ സജീവമായി ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്ത രണ്ടുപേരാണ് ഞങ്ങൾ. മറ്റ് എംഎൽഎമാരും സമാനമായ നിലയിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യത്തിൽ ഞങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു, വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ പേരുകൾ പരാമർശിക്കുന്നു. വാച്ചൻ വാർഡിനെ വിട്ട് ഞങ്ങൾക്കെതിരെ വലിയ ആക്രമം അഴിച്ചുവിട്ടത്, അപ്പൊ അതിന് എന്താണ് ഇതിന് കാരണം? ഇതിന് സ്പീക്കർ ഉൾപ്പെടെ മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ. ഏറ്റവും മുതിർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂരിന് നേരെയാണ് ആദ്യം ഈ വാച്ചൻ വാർഡ് ആക്രമണം നടത്തിയത്, അധിക്ഷേപിച്ച് സംസാരിച്ചത്. അവിടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമുണ്ടായത്. അതിനുശേഷം എന്നെയൊക്കെ 4-5 വനിതാ വാച്ചൻ വാർഡുമാർ കാലും കൈയും പിടിച്ച് വലിച്ചുയർത്തി വലിക്കുകയാണ്. അതിന് മാത്രം എന്ത് അക്രമമാണ് ഇവിടെ ഉണ്ടായത്? ഞങ്ങൾ എന്ത് അക്രമം നടത്താനാണ് ഇവിടെ വന്നത്? നിയമസഭാ ഹാളിലാണല്ലോ സമരം നടത്തുന്നത്, മറ്റു പുറത്ത് നടത്തുന്ന സമരമല്ലല്ലോ. അപ്പോൾ ഇതിനെതിരായുള്ള ശക്തമായ പ്രതിഷേധമാണ്. തീർച്ചയായിട്ടും ഇത് എന്താണ് എന്നുള്ളത് പറഞ്ഞേ പറ്റുള്ളൂ എന്നതാണ്.